ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അറിയുന്നില്ല. അപ്പോൾ ഞാൻ ചെയ്യാൻ പോണ ഒരു ചെറിയൊരു എക്സ്പീരിയൻ്റ് ആണ്. അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. നമ്മളിന്ന് ചെയ്യാൻ പോണ ഒരു ആർട്ടിഫിഷ്യൽ മഴവില്ലാണ്. അത് എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷേ ഒരു രസത്തിന് വേണ്ടി ചെയ്ത് നോക്കാണ്. അതിന് നമുക്ക് വേണ്ടത് ഇതേ ഒരു വെള്ളം നിറച്ച പാത്രം, പിന്നെ ഒരു കണ്ണാടിയാണ്. ഇപ്പോൾ കാണിച്ചു തരാം അങ്ങനെയാണ് വരുന്നതെന്ന്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. ഇത് ഒരു ഓവൽ ഷേപ്പുള്ള കണ്ണാടിയായ കാരണമാണ് ഇങ്ങനെ ചെറുതായിട്ട് ഇത്തിരി. ഇത് ഒരു ചതുരം ഷേപ്പ് വെച്ചാൽ പിന്നെയും ഭംഗിയുണ്ടാകും കാണാൻ. വെയിൽ മങ്ങി തുടങ്ങി, പണി കിട്ടി. അപ്പോൾ വെയിലടയ്ക്ക് മങ്ങണ കാരണം നമ്മൾ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക.